മുഴുവൻ മല്ലിയാണ്. ഇനി ഈ സ്പൈസസ് എല്ലാം നന്നായിട്ട് വറുത്ത് നമ്മുടെ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് നമ്മുടെ ചിക്കനിൽ മസാല പുരട്ടാം. അതിനായിട്ട് പാകത്തിന് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മുടെ കാശ്മീരി റെഡ് ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റാണ്. ഇനി ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇവ നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇനി നമ്മുടെ ചിക്കൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. 3/4 കിലോ വരുന്ന ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മുടെ മസാല ഇതിൽ പുരട്ടുക. ഇത് ജസ്റ്റ് ഒന്ന് നമ്മളൊരു എന്താ പറയുക, ഷാലോ ഫ്രൈ ചെയ്യില്ലേ, അങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ഇത്തിരി എണ്ണ ഒഴിച്ചിട്ട് നമ്മളത് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മളത് മാറ്റിയിട്ട് മസാല തയ്യാറാക്കാൻ വേണ്ടി വേറൊരു പാൻ വെച്ച് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ മസാല ഉണ്ടല്ലോ, നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള മസാല, അത് ചേർത്ത് കൊടുക്കാം. പാകത്തിനുള്ള മസാല ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു തക്കാളി 4 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇവയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ അടിച്ചിട്ടുള്ള ആ ഒരു മിക്സിയുടെ ജാറിലാണ്. എന്നിട്ട് നമുക്കിത് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം. ചിക്കൻ ഫസ്റ്റ് മസാല ചേർക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇനി ഈ മസാലയിലേക്കുള്ളൊരു ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇവയെല്ലാം നന്നായിട്ട് വെന്ത് നല്ല വെണ്ണം ഡ്രൈ ആയിട്ട് വരണം കേട്ടോ.